മുന്നിൽ ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ? ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ഹായ് എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെ സജാദ് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ അതിരപ്പള്ളി വഴി വാൽപ്പാറക്കാണ് യാത്ര. ഒരു കിടിലൻ ട്രാവൽ വീഡിയോ ആണ് വരാൻ പോകുന്നത്. ആ സമയത്ത് ഏകദേശം ടൈമിപ്പോൾ ഒരു 6 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ആലുവയിൽ നിന്ന് യാത്ര പുറപ്പെടണതാണ്. ബൈക്ക് ഉണ്ട്. ഇപ്പം നേരം വെളുത്തിട്ടില്ല. പുറകിൽ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ ലൈറ്റൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കിടിലൻ യാത്ര തന്നെയാണ് ചെയ്യാൻ പോണത്. നിങ്ങളും നമ്മുടെ കൂടെ വരികയാണ്. ഒരു കാടും കാട്ടാനയും എല്ലാം കാണാം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കഴിച്ച് നമ്മൾ ഈ വണ്ടിക്കാണ് പോകാൻ പോണത്. ജിക്സറാണ് വണ്ടി, നമ്മുടെ സുസുക്കി ജിക്സർ. നമ്മുടെ ചങ്കിൻ്റെ വണ്ടിയാണ്, അസ്ലുവിൻ്റെ വണ്ടി അറിയാലോ. അപ്പോൾ നമ്മളിന്ന് ഈ വണ്ടിക്കാണ് പോണത്. ഇപ്പോൾ ഏകദേശം ഒരു 400 രൂപ പെട്രോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. 3 കട്ട ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയി കളയാം. അപ്പോൾ ഇത് നേരം പരപരാന്ന് പിളർന്നു. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ല കിടിലൻ ബാക്ക്ഗ്രൗണ്ട്. ഇങ്ങനെ സൂര്യനൊക്കെ വരണുള്ളൂ. പിന്നെ അതേ കണ്ട ബാക്കിലോട്ടൊക്കെ അടിപൊളി ഗൈസ്. അപ്പോൾ ഏകദേശം ഒരു 6 മണിയായി വെളുപ്പിന്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം നല്ല കിടിലൻ ഒരു പാടം. നെല്ലാണെന്ന് തോന്നുന്നു, നെൽപ്പാടം. അതിൻ്റെ അക്കരയായിട്ടൊരു മരമുണ്ട്. മരത്തിൻ്റെ അവിടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വന്ന്. താഴെ നോക്കുകയാണെങ്കിൽ 2 കിളികൾ അവിടെ ഇരിപ്പുണ്ട്. അതിനുശേഷം ദേ ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ട്. അതിനകത്ത് ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കിടിലൻ വ്യൂ തന്നെയാണ്. മോർണിംഗ് വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വേണം. സൂപ്പർ അടിപൊളി. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ പടക്കുതിര. അപ്പോൾ നമ്മൾ ഇതിലാണ് പോണത്. ജിക്സർ ഫുൾ കിറ്റ് ജിക്സർ. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ പോണത്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 55 മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ 2 ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെച്ചാണ് പോണത്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ അങ്ങോട്ട് പോവുക. ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ എവിടെയുള്ളതെന്ന് പറഞ്ഞാൽ അങ്കമാലി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോകുന്നത്. ഇപ്പോൾ അതിരപ്പള്ളിക്ക് പോണ കട്ടിങ്ങിലാണ്. ഇപ്പോൾ നമ്മൾ ഏഴാറ്റുമുഖം മൂക്കന്നൂർ റോഡിലാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 1 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇനി അതിൻ്റെ കാഴ്ചകളിലേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പോവാം. അപ്പോൾ നമ്മളിത് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അതിരപ്പള്ളിക്കുള്ള റൂട്ടിൽ ഇപ്പോൾ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എത്തിക്കണ്ട. എൻ്റെ പുറകിൽ പോയി കഴിഞ്ഞാൽ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം കാണാം. ഞാനപ്പോൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഈ സൈഡിലായിട്ട് ഇട്ടേക്കാം. അപ്പോൾ ആ ലിങ്കിൽ നിൽക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറുന്നതിന് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അകത്തേക്ക് വണ്ടി പാർക്ക് ചെയ്യാനും അതിനൊക്കെ ടിക്കറ്റ് ചാർജൊക്കെ ഉണ്ട്. സൂപ്പറായിട്ടൊരു ഫാമിലിക്ക് വന്ന് കുളിച്ച് കളിച്ച് രസിച്ച് ഉല്ലസിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ കണ്ടതേ എൻ്റെ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ ട്രാവലറിനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടോ ഒക്കെ ഇവിടെ പൊളിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഇങ്ങനെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ലോട്ട്സ് ഓഫ് പനമരങ്ങൾ കാണാം. ഇതിനൊരു സംഭവം ഉണ്ട്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഒലീവിൻ്റെ കായ ഉണ്ടാവണ പനയാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ നമ്മൾ നേരെ പോകാൻ പോകുന്നത് അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ടാണ്. അപ്പോൾ നേരെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അതേ ഗൈസ് ഞങ്ങൾ എവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് പനകളൊക്കെ, അതായത് എന്ത് പനയാണെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ടാ ലോട്ട്സ് ഓഫ് പനകൾ.
പനകളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു കിടിലൻ വ്യൂ ഉണ്ട് ബാക്കിൽ. അപ്പോൾ നമ്മൾ അങ്ങാടാണ് പോകുന്നത്. അപ്പോൾ കഴിച്ചത് ഞങ്ങളുടെ ബാക്കിലായിട്ട് നല്ലൊരു കിടിലൻ നദി, കളകളാരവും മുഴുക്കി ഒഴുകുന്ന നദി, പിന്നെ നല്ല കിളികളൊക്കെ കരയുണ്ട്. എങ്ങനെ അടിപൊളിയല്ലേ? സൂപ്പർ. അപ്പോൾ നമുക്ക് അത് കാണിച്ചു തരാം. അതൊരു 1.5 വ്യൂ ആണ്, അത് കാണിച്ചു തരാം. പിന്നെ ഒരു ചേട്ടനോട് ഒലിവ് പറിക്കുന്നത്, നമുക്ക് അവിടെ പോയിട്ട് ചേട്ടനോട് ചോദിക്കുന്നത് എന്ത് കായാണ് എന്ത് പനയാണ് എന്നൊക്കെ ചോദിച്ചു നോക്കാം. പറയുമെന്ന് അറിയാൻ പാടില്ല, എന്നാലും നമുക്ക് ചോദിക്കും. ഗൈസ് അങ്ങോട്ട് നോക്കിയാൽ നല്ല ഭംഗിയുള്ള അരുവികളാണ് ഒഴുകി വന്നത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് അതിരപ്പള്ളിയിൽ നിന്ന് ഒഴുകി തന്നെയാണ്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഏഴാറ്റുമുഖം കുമ്പൂർമൊഴി ഭാഗത്തേക്കുള്ള വെള്ളച്ചാട്ടമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? മലയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്. എന്താ അപ്പോൾ ഞാൻ നേരത്തെ അവിടെ നിന്ന് പറഞ്ഞില്ലേ ഒരു ചേട്ടനെ ഇവിടെ നിന്ന് കായ പറിക്കുന്നത്. ഞാൻ ചേട്ടനെ കണ്ടുപിടിച്ചു. ചേട്ടനെ വേറെ ഡേവിസ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ ഇവിടെ കുറേ തോട്ടിയൊക്കെ പിടിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ എറണാകുളത്ത് നിന്നാണ് വന്നതാണ്. എൻ്റെ പേര് NAZRU എന്നാണ്. അപ്പോൾ എന്താണ് ചേട്ടൻ എന്ത് കായാണ്? അപ്പോൾ പാമോയിലിൻ്റെ പാമോയിലാണ്ടോ? പാമോയിലിൻ്റെ കായാണ്. അപ്പോൾ ഒലിവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. നല്ല എണ്ണമയവും കാര്യങ്ങളൊക്കെ ഉണ്ട് സംഭവത്തിൽ. കായ പറിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്ത് ചെയ്യുന്നത്? എക്സ്പോർട്ട് ചെയ്യും. ചേട്ടൻ അപ്പോൾ ഇവിടെ മൊത്തം ഇത് ചേട്ടൻ്റെ പറമ്പാണോ? ഒരാൾക്ക് വേറെ വേറെ ഉണ്ട്. ഇതപ്പോൾ ഏതൊക്കെ സമയങ്ങളിലാണ് പറിക്കുന്നത്? ഇത് ഈ സമയത്താണ് ഇപ്പോൾ കൂടുതലും കൂടുതലുണ്ടാവും. പെട്ടെന്ന് പോയി. അപ്പോൾ റേറ്റ് ഒക്കെ എങ്ങനെയാണ് പിന്നെ മാർക്കറ്റ്? പ്ലാന്റേഷൻ തൊഴിലാളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേതനമാണ് ഒരു ദിവസം ഇത്ര കിലോ പറിച്ചോളണം. 750 കിലോ ആണല്ലേ? എന്നിട്ട് വരും. അപ്പോൾ അത് 750 കിലോ പറിക്കണം ഒരു ദിവസം. ഒരാണ് ഒരു പെണ്ണ് ഒരു തോട്ടത്തിൽ അല്ലേ? അപ്പോൾ അതൊരു പുതിയ അറിവുണ്ടാവും. നിങ്ങൾക്ക് എല്ലാ സംഭവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചേട്ടൻ നല്ലൊരു ചേട്ടനാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. താങ്ക് യു കേട്ടോ. പോയിക്കോട്ടെ. ശരി. ഗൈസ് നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റിലപ്പാറ ബ്രിഡ്ജിൻ്റെ മേലിലാണുള്ളത്. ഇവിടെ വന്നപ്പോഴത്തേനും കുറച്ച് നൈസ് റൈഡർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരായിട്ടൊരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവരുടെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലേക്കാണ് പോകാൻ പോണത്. സജാദ് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ അതിരപ്പള്ളിയിലോട്ട് പോകുമ്പോൾ തന്നെ അടിപൊളി പാലമാണ്. പാലത്തിൻ്റെ താഴെ തന്നെ പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മലയൊക്കെ ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. ഇപ്പോൾ വെള്ളം കുറവാണ് പൊതുവെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് ഓൺ ദ റോഡിലാണ്. ഇത് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ ഇത് ഒരു നൈസ് ബ്രോനൊക്കെ ഇട്ടുണ്ട്. ആ ബ്രോ മാത്രമല്ല, ബ്രോയുടെ കുറച്ച് കമ്പനിക്കാരൊക്കെ ഉണ്ട് ബാക്കിലാണ്. ഫോട്ടോ എടുത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രോഡയാണ് ആ ഡുക്കാട്ടി ബാക്കിലിരിക്കുന്നത്. ബ്രോ എന്താണ് ഇവിടെ എന്താ പേരെന്താണ്? പേരൊക്കെ പറ. ആൽബിൻ എന്നാണ് പേര്. ഇൻസ്റ്റയിൽ നെയിമൊക്കെ പറഞ്ഞു. ആ മച്ചാനൊന്ന് ഫോളോ ചെയ്ത് കൊടുത്തങ്ങളോട് എല്ലാവരും. അടിപൊളി മെമ്പറാണ്, ഒന്നും പറയാനില്ല. ഞാൻ കുറച്ച് പിക്സ് ഒക്കെ എടുത്തിട്ടുണ്ട് വണ്ടിയിലൂടെ. അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഇട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് നേരെ പോകണത് ഇനി അടുത്ത്? തിരിച്ച് അവിടെ ഒരു ഷോ ഉണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ബൈക്സ് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഷോ പൊരിഞ്ഞ ക്രൈസ് ആണ് ബൈക്കിനോട്. അപ്പോൾ അങ്കമാലിയിലാണ് വീടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ ബ്രോസൊക്കെ ഉണ്ട്. ഇവർ ചെയ്ത കുറച്ച് ചണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു സമാധാനം കൊടുത്തു. സമാധാനം ബ്രോ. ഓക്കെ. അപ്പോൾ ഞാൻ അതിരപ്പള്ളിക്ക് പോണ വഴി റിൻഷാദ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കിഡിലൻ സ്പോട്ടുണ്ട്, എന്തായാലും വന്ന് കാണണമെന്നുള്ളത്. അപ്പോൾ ആ സ്പോട്ടാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഡിലനാണ്, ഒരു രക്ഷയില്ല. പോണ വഴിക്ക് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് അതിരപ്പള്ളി റൂട്ടിൽ പോവും. ഇപ്പോൾ സിൽവർ സ്റ്റോമൊക്കെ കഴിഞ്ഞ് ഫ്രണ്ടോട്ട് പോകുമ്പോൾ തന്നെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞൊരു ചെറിയ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആളൊന്നും ഉണ്ടാവില്ല.
അത് കഴിയുമ്പോഴത്തേനും റൈറ്റ് സൈഡിലായിട്ടൊരു പാർക്കിങ് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ബസ്സൊക്കെ നിർത്തിയിട്ടേ ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയത് അവിടെ ആയിട്ടാണ്. ഇത് കിട്ടില്ല സ്പോട്ടാണ്. ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തന്നെ വെള്ളമാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. സൂപ്പറല്ലേ ഗൈസ്? ഇപ്പോൾ ഇത് കണ്ട, ഇതിപ്പോൾ ആന കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഈ കമ്പി അറ്റം വരെ ഉണ്ട്. ഇതിപ്പോൾ 2 ലെയർ 3 ലെയറായിട്ട് ഇട്ടിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ ഷോക്ക് എന്തോ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഈ അതിരപ്പള്ളി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ അടുത്തായിട്ട്, അതായത് എറണാകുളം ജില്ലയുടെ അടുത്ത്, തൃശ്ശൂർ ജില്ലയിലായിട്ട് ഇങ്ങനെ ഒരു കിടിലൻ സ്പോട്ടുള്ളപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും. അതായത് നമ്മുടെ ബാഹുബലി ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഒരുപാട് പ്രശസ്തിയൊക്കെ വന്നു അതിരപ്പള്ളി വാട്ടർഫാൾസിന്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും നല്ലൊരു ഫീൽ തന്നെയാണ് കിട്ടുന്നത്. നല്ല കിടിലൻ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാം ഇപ്പോൾ എൻ്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പനയാണ്. പനയുടെ അപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം ഒഴുകി പോകണതാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് സ്ട്രെയിറ്റ് തന്നെയാണ്. ഇപ്പോൾ കള സൗണ്ടൊക്കെ കേട്ടാ. ഇപ്പോൾ ഞാൻ ഒരു 2 എപ്പിസോഡായിട്ട് ഇടാനാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരു കണ്ടിന്യൂഷൻ വെച്ചിട്ട് ഇടാം. മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭംഗി കിട്ടൂലെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് 2ആയിട്ട് ഇടാം. പിന്നെ ഈ വീഡിയോ മൊത്തം ചിത്രീകരിക്കുന്നത് കാനോൺ G7X Mark 3യിലാണ്. ഈ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫെബർഷിക്കാക തന്നതാണ്. ഫെബർഷിക്കാകയുടെ ക്യാമറയാണ്. ഫെബർഷിക്കാക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലു ബോയാഗർ എന്ന് പറയുന്ന ചാനലുണ്ട് യൂട്യൂബിൽ. നിങ്ങൾ സെർച്ച് ചെയ്ത് തന്നെ കിട്ടും. ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം. ആയിക്കാക്കയുടെ ചാനലാണ്. ഇതേപോലെ തന്നെ ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ് ഫെബർഷിക്കാക. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ആ ചാനലൊന്ന് കാണുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കേസ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് എൻജോയ് ചെയ്യാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2 പാർട്ടായിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഫുഡ് കഴിക്കണം. അടുത്ത യാത്രകൾ തുടരണം. അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള യാത്രാ വീഡിയോകൾ, കലക്കം വീഡിയോസ് എല്ലാം നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താലേ നമ്മളിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഒരു ബൈ.